ഒരുപാട് മഴയാണ്. അപ്പോൾ ഞങ്ങളിന്ന് പുറത്തോട്ട് പോവാണ്. കാരണം പുറത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കാണട്ടെ. എന്തൊക്കെയാണ്, വെള്ളം മുഴുവനും വെള്ളമാണ് കേട്ടോ, ഫുൾ സൈഡ് ഫ്ലഡ്. അപ്പം എങ്ങനെയാണ് അവിടുത്തെ കാഴ്ചകളൊക്കെ കാണാമെന്ന് വെച്ചിറങ്ങിയതാണ്. റോഡൊക്കെ നിറഞ്ഞ് കവിഞ്ഞ് ഒഴുകിയിട്ട് മറ്റേ സ്ഥലത്തേക്ക് പോവുകയാണ്. ഇപ്പം എൻ്റെ കൂടെ ബിനിധാനും ബിനിധാൻ്റെ അച്ഛനും ഉണ്ട്. അപ്പം ഹീസ് കാച്ചിങ് ഫിഷ് ആൻഡ് ഹീ ഗോട്ട് വൺ. മോർണിംഗ് ഐ ഗോട്ട് വൺ. Now Dicky also with us. See that നമ്മുടെ മുട്ട് വരെ ഉണ്ട് വെള്ളം, നമ്മുടെ till our knee. This one, this one you click. This one you click. Yes. Good morning. Hey, my sister is coming there. ഇത് ഹൈവേയുടെ സൈഡാണ്. അപ്പം അവിടെയുള്ള വീടുകൾ സൈഡ് വൈസ് സം ഹൗസസ് ഇസ് ദർ. സോ അവിടുത്തെ വെള്ളമൊക്കെ ഉയർന്നിട്ട് ഹൗസ് ഫുള്ള് കവറായിട്ട് ഒരു 90% ഓഫും അത് വെള്ളത്തിനടിയിലാണ്. അതിൻ്റെ ഇവിടെ തന്നെ ഒരു വലിയ കനാലുണ്ടായിരുന്നു. അപ്പോൾ കനാൽ നിറഞ്ഞ് ഇങ്ങോട്ട് വെള്ളം ഒഴുകുകയാണ്. ഓക്കെ, ആ വീടിൻ്റെയൊക്കെ ആ ഒരു വിൻഡോയ്ക്ക് മുകളിൽ വെള്ളം നിൽക്കുന്ന ഒരു അവസ്ഥയാണ് കേട്ടോ. ഭയങ്കര ഒരു എന്താ പറയുക, നമ്മൾ കഴിഞ്ഞ പ്രാവശ്യങ്ങളിൽ കേരളത്തിലൊക്കെ പ്രളയം വന്നപ്പോൾ നമ്മൾ കണ്ടതാണ്. ഇതാണ് ആ കനാൽ. അപ്പോൾ ഈ കനാലിൻ്റെ സൈഡിലുള്ള വീടുകളൊക്കെ ഭയങ്കര കഷ്ടമാണ് കേട്ടോ. ഇനി റൈറ്റ് സൈഡിൽ കാണുന്ന ഈ ടാർപോളിൻ വെച്ച് അവർ ടെൻ്റ് ഉണ്ടാക്കിയിരിക്കുന്നില്ലേ, ആ ടെൻ്റ് എന്ന് പറഞ്ഞാൽ ദോസ് ആർ ലിവിങ് ഇൻ ദാറ്റ് സൈഡ്. നോ ദാറ്റ് ദോസ് ആർ അഫക്റ്റഡ് ദാറ്റ് ഫ്ലഡ്. ദേ കെയിം ആൻഡ് സ്റ്റേയിങ് ഇൻ മിഡിൽ ഓഫ് ദാറ്റ് റോഡ് ഓൺലി. സി ദാറ്റ് ഹൈവേ റോഡ് ആൻഡ് അതിൻ്റെ ഇടയ്ക്കാണ് ഇവർ താമസിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കി ആ ഒരു കഷ്ടപ്പാടും. ഈ പെരുമഴയത്ത് രണ്ട് സൈഡിൽ കൂടെ ബോത്ത് സൈഡ് ട്രക്സ് ആർ ഗോയിങ് ഓൺ ദ ബോത്ത് സൈഡ്. അപ്പം അതിൻ്റെ സെൻറ്ററിൽ അവർ താമസിക്കുന്നു, അവരുടെ സാധനങ്ങൾ, എന്ത് കഷ്ടമെന്ന് നോക്കിയേ. സോ ഐ വിൽ സേ മലയാളം. ഭയങ്കര മഴയാണെങ്കിലും ഉണ്ടല്ലോ, വണ്ടികളൊക്കെ ഭയങ്കര സ്പീഡിലാണ് പോകുന്നത്. Did you understood what I said? So many trucks are there in the road. Yeah. Then? Really? No. What's it? So Yes, many? So many trucks there, and people are walking through high roads. And here going here, so fast. No. Trucks are very in fast move. Yes. And here നടന്ന് ഞങ്ങൾ ആ ഹൈവേയുടെ സൈഡിലൊരു ചെറിയ മല
മാർക്കറ്റ് ഉണ്ട്, ഒരു ചെറിയ ചന്ത. അവിടെ എത്തി. ഇനി ഞങ്ങൾ സ്ട്രെയിറ്റ് പോകണോ ലെഫ്റ്റ് അടിക്കണോ എന്നുള്ള പ്ലാനിങ്ങിലാണ്. അപ്പം ഞങ്ങൾ ലെഫ്റ്റിലേക്ക് പോകാനാണ് ഞങ്ങളുടെ പ്ലാൻ. ഞങ്ങൾ ലെഫ്റ്റിലേക്ക് പോകണം. ഇവിടുത്തെ റോഡിൻ്റെ ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലായിടത്തെയും അവസ്ഥയാണ്. ഇവിടെയും റോഡ് ഇറ്റ് ഇസ് നോട്ട് ഗുഡ്. അപ്പം എല്ലാം പൊട്ടിപ്പൊളിഞ്ഞൊക്കെ കിടക്കുകയാണ്. അപ്പം എന്താ പറയണ്ടേ, നമ്മൾ വീണ്ടും ഗവൺമെൻറ്റിൻ്റെ ഒരു അനാസ്ഥയെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. അപ്പോൾ വീണ്ടും ഞങ്ങളൊരു ചെറിയ ഇടവഴി താണ്ടി ഇവിടെ എത്തിയിട്ടുണ്ട്. നമ്മൾ സ്ട്രെയിറ്റ് നോക്കി കഴിഞ്ഞാൽ റൈറ്റ് സൈഡിലൊരു ഒരു വൈറ്റ് ടെമ്പിൾ കാണാം. പിന്നെ ഇവിടുത്തെ ആ ഡ്രെയിനേജ് ഓവർഫ്ലോ ആവുന്നുണ്ട്, കാണുന്നുണ്ടോ? അവിടെ ആണെങ്കിൽ ഈ ഡ്രെയിനേജ് നിറഞ്ഞിട്ട് അതിനകത്തുള്ള ആ ഹോൾ വഴി വാട്ടർ വെളിയിലേക്ക് വരുന്നുണ്ട്. കണ്ടോ? കാണാൻ നല്ല ഭംഗിയുണ്ട്. അതിൻ്റെ സൈഡിൽ ഒരു അങ്കിള് നിന്നിട്ട് ഇങ്ങനെ മീൻ പിടിക്കുന്നുണ്ട്. ഞങ്ങൾ പറഞ്ഞു ഒന്നുകൂടെ ഒന്ന് ഇടാൻ, കാരണം മഴ പെയ്യുന്നുണ്ട്. പുള്ളി കുടയൊക്കെ താത്ത് വെച്ചിട്ട് ഞങ്ങൾക്ക് വേണ്ടി വല വീശി മീൻ കിട്ടുമെന്നുള്ള പ്രതീക്ഷയാണ്. केरेलानि टिचारा बैयाव सासे दङ ना बैहाय? औ There is. Where they are working? St. Anthony English Medium. Yes, maybe There- you have talked. There is no Malayalis, I think. सोलाबहैयोना गथ'फ्रा? Which side will go? Will go and meet? बे थांनो डाइरेक्ट थांनानै टार्निंआवहाय. टार्निंआवनो Right side. टार्निंनि Left side. लेफ्ट साइड. मा सिङा माबायदि गेटआ? सिम्पल. माबा टार्निंआवहाय मोनसे ओरै लेफ्ट साइडजों गिदिङोबा सिगनेलाव थांब्ला मोनसे गैया होमबा? औ लेफ्ट साइड. बेनि बादै बेनि सिगांनि नुवानो बेनो. औ Will go? केरेलानि Yeah, we'll go and meet. If Malayalis are there, means I want to meet, no? So we are going to meet one Malayali family. But don't know where it is. Only location we know. We don't know. Nearby this that white temple, no? That one. No, only. there. Not temple. Little bit. Again, we have to go. So far away. So we already met that Sir Krisuraj. He is a teacher in St. Anthony's. So sir, bye bye. Thank you, sir, and me for the trip. And tea and all. Bye-bye. Yes, sir. Bye bye, sir. Bye, sir. Bye, miss.